കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് ഉള്ളിടത്തോളം കാലം ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ഒരു പേരായിരിക്കും ഇവാൻ എന്ന ആശാൻ എന്ന വിളിപ്പേരുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകൻ. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് അദ്ദേഹം റിസൈൻ ചെയ്തിരുന്നു. പിന്നീട് ആരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതായിരുന്നു ഓരോ മഞ്ഞപ്പട ആരാധകരുടെയും ചർച്ചാ വിഷയം. ഇപ്പോഴത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻ്റ് അവർക്കായി പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നിരിക്കുന്നു. 44 വയസ്സ് പ്രായം മാത്രമുള്ള സ്വീഡിഷ് പരിശീലകനായ മിഗേൽ സ്റ്റായറാണ് പുതിയ കോച്ചായി എത്തിയിരിക്കുന്നത്. 10 ക്ലബ്ബുകളെയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീഷ്യൽ മാനേജറിയൽ കരിയറിൽ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. അതിൽ നോർവേയിലെയും സ്വീഡിഷിലെയും ചില ക്ലബ്ബുകളെ തരംതാഴ്ത്തപ്പെട്ടതിന് ശേഷം അദ്ദേഹം മുൻപിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ഇപ്പോൾ കളിക്കുന്ന മേജർ ലീഗ് സോക്കർ എന്ന അമേരിക്കൻ ലീഗിലെ സാൻജോസ് എർത്ത്ക്വേക്സ് എന്ന ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. സാൻജോസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് MLS കോച്ച് ഓഫ് ദ മന്ത് പുരസ്കാരമെല്ലാം നേടിയെടുക്കാൻ ഇദ്ദേഹത്തിന് അവിടെ വെച്ച് സാധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാനേജറിയൽ കരിയറിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് പ്രതിരോധത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു ടീമിനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിലൂടെ മികച്ച ഒരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് ടീമിന് പോയിൻ്റ് നേടിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള തന്ത്രം. അദ്ദേഹത്തിൻ്റെ മാനേജറിയൽ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ആവറേജ് 1.7 വീതം അദ്ദേഹത്തിന് ലഭിച്ചു എന്നതാണ് കണക്കുകൾ പറയുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിഖായിൽ തോൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു പരിശീലകനാണെന്നാണ്.